ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ലെവൽ 2 ക്ലാസ്സിൽ നമ്മൾ അധ്യായം 2 കടക്കുകയാണ്. അതിനു മുൻപ് അധ്യായം 1 ആമുഖം ഒന്ന് നമുക്ക് നോക്കിയിട്ട് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അപ്പോൾ പാണ്ഡവ സൈന്യവും കൗരവ സൈന്യവും യുദ്ധകളത്തിൽ അണിനിരന്ന് നിൽക്കുകയാണ്. യുദ്ധം ചെയ്യാൻ തയ്യാറാകുന്നു. ഇരു സൈന്യത്തിന്റെയും സേനാധിപന്മാർ അവരുടെ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നു. ആ സമയത്ത് ഭീഷ്മ പിതാമഹൻ ശംഖമൂതുകയാണ്. അതിന് മറുപടിയായിട്ട് പാണ്ഡവ സൈന്യത്തിൽ നിന്നും എല്ലാവരും ശംഖമൂതുന്നു. അങ്ങനെ യുദ്ധം ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് അർജുനന് ആഗ്രഹമുണ്ടാകുന്നത് മറുപക്ഷത്തെ ശത്രുപക്ഷത്തെ സൈന്യത്തെ ഒന്ന് നേരിട്ട് കാണണമെന്ന്. അത് കാണുന്നതോടുകൂടി അർജുനന്റെ മനസ്സിൽ പരിഭ്രമമാകുന്നു, വിഷാദമാകുന്നു. കാരണം യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ അർജുനൻ വിശദീകരിക്കുകയാണ് 28 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളിൽ. കാരണം ശരീരബോധത്തിൽ അർജുനൻ അജ്ഞാനത്തിലേക്ക് മാറുകയാണ്. ജ്ഞാനത്തിൽ നിന്ന് അജ്ഞാനത്തിലേക്ക് മാറുന്നു. ശരീരബോധത്തിൽ നമ്മൾ പൂർണ്ണമായും അജ്ഞാനത്തിലാണ് ഉണ്ടാകുക. കാരണം ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം തന്നെ സത്യമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. വാസ്തവത്തിൽ ശരീരം ഉൾപ്പെടെ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ ക്ഷണികവും പിന്നെയോ അസത്യവുമാകുന്നു. എന്ന് പറഞ്ഞാൽ അസത്യം എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ ഇവിടെ ശാശ്വതമല്ല. ഇവിടെ എല്ലാം തന്നെ ക്ഷണികമാണ്. നമ്മുടെ ശരീരം ഉൾപ്പെടെയുള്ളതെല്ലാം തന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെ വിശേഷണം അതാണ്. അതായത് എല്ലാം ക്ഷണികമാണ്, നശ്വരമാണ്, ക്ഷയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ശരീരബോധത്തിൽ നമ്മൾ ശരീരവുമായി ചേർന്നിട്ടുള്ളതിനെ എല്ലാം നമ്മൾ കാര്യമായിട്ട് എടുക്കുമ്പോൾ അത് അജ്ഞാനമാണ് എന്ന് പറയുന്നു. അജ്ഞാനത്താലാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കാരണം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പിൻബലത്തോടുകൂടി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിനെ നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം അതെന്തായാലും എല്ലാം നശിക്കാനുള്ളതാണ് എന്നുള്ള അറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകുന്നു. നമ്മളപ്പോൾ ആത്മാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആത്മാവുമായിട്ട് ആരാണായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആത്മാവ് ഭഗവാനുമായിട്ട് മാത്രം. അപ്പോൾ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെല്ലാം മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവ്, അതിനെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ശരീരബോധത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ അജ്ഞാനത്താലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അജ്ഞാനം വന്ന് കയറിയത് കൊണ്ട് അതുവരെ അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറായിരുന്നു. യുദ്ധം ചെയ്യാൻ വളരെ ആകാംക്ഷയും വളരെ ഉത്സുകതയും ഉണ്ടായിരുന്നു അർജുനന്. ആ ഒരു നിമിഷത്തിൽ അർജുനൻ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അങ്ങനെ അർജുനൻ പല കാരണങ്ങളും യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് പറയുന്നു. 5 കാരണങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. അതായത് അവിടെ വന്നിരിക്കുന്നവരെ അവരെല്ലാവരും മരിക്കുവാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നതാണല്ലോ എന്നുള്ള ചിന്തയിൽ അർജുനന്റെ മനസ്സിൽ അവരോടെല്ലാവരോടും അനുകമ്പയുണ്ടാകുന്നു. കൂടാതെ അവരില്ലാതെ, തന്റെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും സഹോദരന്മാരും ആരും ഇല്ലാതെ തനിക്ക് രാജ്യത്തിന്റെ സുഖഭോഗങ്ങൾ അനുഭവിക്കേണ്ട എന്നുള്ള ചിന്താഗതിയായി. മൂന്നാമതായിട്ട് ഇവരെയെല്ലാം വധിക്കുന്നത് അവരുടെ കുടുംബത്തെ താൻ നശിപ്പിക്കുന്നത് പോലെയല്ലേ എന്നുള്ള ചിന്ത. പിന്നെ
പാപകർമ്മമല്ലേ ചെയ്യാൻ പോകുന്നത്? ഇവരെയെല്ലാം വധിക്കുന്നത് പാപമല്ലേ? അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അർജുനൻ മാറ്റപ്പെടുകയാണ്. എന്തായാലും താൻ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. തന്റെ ശരീരമെല്ലാം വരണ്ടു പോകുന്നു, തന്റെ അവയവങ്ങളെല്ലാം ക്ഷീണിച്ചു പോകുന്നു, തനിക്ക് രോമാഞ്ചം ഉണ്ടാകുന്നു, മനസ്സ് മുഴുവൻ വിഷാദത്തിൽ മുഴുകുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ എനിക്ക് യുദ്ധം ചെയ്യാനുള്ള ഉത്സുകതയെ തോന്നുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി അമ്പും വില്ലും എല്ലാം രഥത്തിൽ ഇട്ടുകൊണ്ട് അർജുനൻ താൻ യുദ്ധം ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്ന് ഭഗവാനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കൈകാല് തളർന്നു പോകുമ്പോൾ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് അർജുനൻ മാറ്റപ്പെടുന്നു. കാരണം അജ്ഞാനം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ് എല്ലാം വരുമ്പോൾ നമുക്കും ഇതേപോലെ കൈകാലുകൾ തളരുന്നു, തൊണ്ട വരളുന്നു, എല്ലാം നമുക്കും അനുഭവപ്പെടാം. അപ്പോൾ ശാരീരികമായിട്ട് നമ്മൾ ഇമോഷണൽ ആകുന്നത് കൊണ്ടാണ് അങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആത്മീയ ബലത്തിന്റെ പിൻബലത്തിൽ നമുക്ക് അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാകുന്നു. അപ്പോൾ ആത്മീയ ബലമാണ്, അതാണ് ശാശ്വതമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനന്റെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളെ ഇവിടെ പറയുന്നത്, ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം അർജുനൻ തന്റെ കടമ നിർവഹിക്കാനുള്ള സന്നദ്ധതയില്ലായ്മയെ ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അർജുനന് അവരോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹമില്ല. ആ ആഗ്രഹമില്ലായ്മയ്ക്ക് അർജുനൻ പല കാരണങ്ങളും പറയുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ശരിയായിട്ടുള്ള ഒരു പോരാളിയാണെങ്കിൽ യുദ്ധത്തിന്റെ കാരണം പാണ്ഡവ സൈന്യത്തിൽ അർജുനന്റെ പിൻബലത്തിലാണ് പാണ്ഡവന്മാർ എല്ലാവരും നിലകൊള്ളുന്നത്. മറ്റുള്ളവരാരും അത്രയ്ക്ക് ശക്തിയോ പരാക്രമികളോ അല്ല. എന്നാൽ അർജുനൻ ഒറ്റയ്ക്ക് ഇവരെല്ലാം തോൽപ്പിക്കാനുള്ള ശക്തിയും അർജുനനുണ്ട്. അപ്പോൾ അർജുനന്റെ പിൻബലത്തിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്. ഉത്തരവാദിത്വം മുഴുവനും അർജുനന്റെ തോളിലാണ്. പക്ഷെ എങ്കിലും ഈ സമയത്ത്, ആ യുദ്ധം തുടങ്ങാനുള്ള സമയത്ത് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിൽ നിന്ന് അർജുനൻ പിന്മാറുകയാണ്. അപ്പോൾ അതിന് അർജുനൻ 5 കാരണങ്ങളും പറയുന്നു. അങ്ങനെ അർജുനൻ അങ്ങനെ തന്നെ സ്വയം ന്യായീകരിക്കുന്നതിന്റെ ഫലമായിട്ട് അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. അപ്പോൾ അങ്ങനെ അർജുനൻ സ്വയം ന്യായീകരിക്കുമ്പോൾ, ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ എന്തെല്ലാമായിരിക്കും ഫലം എന്ന് അർജുനൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാന് 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാനെ ശരണാഗതനാകുന്നത്. കാരണം തനിക്ക് സ്വയം തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. യുദ്ധം ചെയ്യുകയാണോ ചെയ്യാതിരിക്കുകയാണോ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് തനിക്ക് സ്വയം തീരുമാനിക്കാൻ സാധിക്കുന്നില്ല. കാരണം യുദ്ധം ചെയ്യണമെന്നുണ്ട്, അത് തീരുമാനിച്ചിട്ടാണ് അവിടെ എല്ലാവരും വന്നിരിക്കുന്നത്. എങ്കിലും ഈ സമയത്ത് തനിക്ക് യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ അത് തന്റെ ദൗർബല്യമാണ് എന്ന് അർജുനൻ സ്വയം ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം അർജുനൻ ഏറ്റെടുക്കുന്നു. തന്റെ സ്വയം മാനസിക ദൗർബല്യം കൊണ്ടാണ് താൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്. പക്ഷെ അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വഴികളൊന്നും തന്നെ അർജുനന് കാണുന്നില്ല. അതുകൊണ്ട് അർജുനൻ പൂർണ്ണമായിട്ടും ഭഗവാന് ശരണാഗതനാകുന്നു. എനിക്ക് യോജ്യമായിട്ടുള്ള അനുയോജ്യമായ ഒരു വഴി, ഉത്തമമായ ഒരു വഴി തനിക്ക് കാണിച്ചു തരണം എന്നുള്ള അപേക്ഷയാണ് 2-ാമത്തെ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അങ്ങനെ ഭഗവാൻ ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങളിലേക്ക് കടക്കുകയാണ്. കാരണം ശാരീരികമായിട്ടുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ അർജുനൻ നിൽക്കുന്നത്. അത് ശാശ്വതമായിട്ടുള്ളതല്ല. അത് നമ്മളെ അന്ധകാരത്തിലേക്ക് അല്ലെങ്കിൽ അജ്ഞാനത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. അങ്ങനെ അർജുനൻ അജ്ഞാനത്തിലാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതിനോടൊപ്പം നമ്മൾ ശരീരബോധത്തിലാണെങ്കിലും ആധ്യാത്മികമായ ഉപദേശങ്ങൾ നമ്മളെ ഉദ്ധരിക്കുന്നു, നമ്മളെ ശ്രേയസ്സിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങളാണ് ഇവിടെ നൽകുന്നത്. തന്റെ ഐഡന്റിറ്റി, നമ്മുടെ ഓരോരുത്തരുടെയും ഐഡന്റിറ്റി, നമ്മൾ ആരാണ് എന്നുള്ള ശരിയായിട്ടുള്ള ആ ഒരു തീരുമാനത്തെ, അല്ലെങ്കിൽ ആരാണ് എന്നുള്ള ശരിയായിട്ടുള്ള നമ്മുടെ മേൽവിലാസത്തെ ഭഗവാൻ ഈ 2-ാമത്തെ അധ്യായം മുതൽ പറഞ്ഞു തുടങ്ങുകയാണ്. കാരണം ആ വഴിയിലൂടെ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള, നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള വഴിയിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 2-ാമത്തെ അധ്യായത്തിലും 2 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ അർജുനൻ വീണ്ടും
താൻ യുദ്ധം ചെയ്യാതിരിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അങ്ങനെ സൈന്യത്തെ നിരീക്ഷിച്ചുകൊണ്ട് അർജുനൻ പറയുകയാണ് ഇവിടെ. സഞ്ജയ ഉവാച തം തഥാ കൃപയാ വിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദനഃ. അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറയുകയാണ്. അപ്പോൾ അർജുനന്റെ ആ അവസ്ഥയെ കണ്ടിട്ട് ഭഗവാൻ അർജുനനെ ശാസിക്കുന്നു. എന്താണ് ഇങ്ങനെയാണ് ശാസിക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? അതായത് മനസ്സ് ഇതുവരെ അർജുനന്റെ മനസ്സ് ക്ലീൻ ആയിരുന്നു. യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്ത് അവരെല്ലാവരും നമ്മുടെ ശത്രുക്കളാണ്, അവരെല്ലാവരും നമ്മളെ ഇത്രയും കാലം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണോ, അവരെല്ലാവരും അക്രമികളാണ്, അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് തന്നെ നമുക്ക് അവകാശപ്പെട്ട രാജ്യം നമ്മൾ വീണ്ടെടുക്കണം എന്നുള്ള ശരിയായ തീരുമാനത്തിലായിരുന്നു അർജുനൻ. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് എങ്ങനെയാണ് അർജുനന്റെ മനസ്സിൽ മാലിന്യം വന്നുപെട്ടത്? മാലിന്യം എന്ന് പറയുമ്പോൾ ആ ഒരു ശരീരബോധത്തിലൂടെ അർജുനന്റെ മനസ്സിൽ ഇവരെല്ലാവരും അവരാരും ശത്രുക്കളല്ല, അക്രമികളല്ല, പിന്നെയോ തന്റെ ബന്ധുബാന്ധവന്മാരാണ് എന്നുള്ള ചിന്തയിലേക്ക് അർജുനൻ വന്നിരിക്കുന്നു. ജീവിതത്തിന്റെ മൂല്യം എന്താ എന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. അപ്പോൾ മനുഷ്യ ജന്മത്തിലൂടെ നമ്മൾ സാക്ഷാത്കരിക്കേണ്ടത് അല്ലെങ്കിൽ എത്തിച്ചേരേണ്ടത് എവിടേക്കാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക്, മനുഷ്യ ജന്മത്തിന്റെ വില അറിയുന്ന ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള പെരുമാറ്റം യോജിച്ചതല്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ആര്യന്മാർ എന്ന് പറയുമ്പോൾ അനാര്യം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അനാര്യം എന്ന് പറഞ്ഞാൽ ആര്യന്മാർ ആരാണ്? ആര്യന്മാർ എന്നിവിടെ പ്രഭുപാദ പറയുന്നു. ജീവിതത്തിന്റെ വില എന്ത് എന്ന് അറിയാവുന്നവരും ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ആസ്പദമായ സംസ്കാരമുള്ളവരുമായ വ്യക്തികൾക്ക് ആര്യൻ എന്ന പേര് യോജിച്ചതാകുന്നു. ആര്യന്മാർ എന്ന് അറിയപ്പെടുന്ന സംസ്കാര സമ്പന്നരായ വ്യക്തികളിൽ നിന്നും ഇത്തരം അപാകതകൾ പ്രതീക്ഷിക്കാവുന്നതല്ല. അതായത് ആര്യന്മാർ, പണ്ടത്തെ ജനസമൂഹത്തിലുള്ളവർ മനുഷ്യ ശരീരത്തിന്റെ മൂല്യം എന്ത് എന്ന് മനസ്സിലാക്കിയവരായിരുന്നു. കാരണം മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾക്ക് എങ്ങനെ ആധ്യാത്മികതയിലേക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നറിയാവുന്നവരും ആ ലെവലിലേക്ക് പരിശ്രമിക്കുന്നവരുമായിരുന്നു പണ്ടത്തെ ഈ ഭാരതത്തിൽ ഉണ്ടായിരുന്ന സംസ്കാര സമ്പന്നരായിട്ടുള്ള ജനങ്ങൾ. അവർ സംസ്കാര സമ്പന്നർ എന്ന് പറയുമ്പോൾ ആധ്യാത്മിക മൂല്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. ഒരിക്കലും ശരീരബോധത്തിലുള്ളവരായിരുന്നില്ല അവർ. അതുകൊണ്ട് അവർക്ക് മനുഷ്യ ശരീരത്തെ എങ്ങനെ പൂർണ്ണമായും ഉപയോഗിച്ച് ആ ഭഗവാന്റെ പരമപദം പോകുവാനായിട്ട് എങ്ങനെ സാധ്യമാകും എന്നുള്ള വഴി അറിയാവുന്നവരായിരുന്നു. അങ്ങനെയുള്ളവരെയാണ് ആര്യന്മാർ എന്ന് വിളിച്ചിരുന്നത്. അവർ പൂർണ്ണമായിട്ടും സംസ്കാര സമ്പന്നരും അഭ്യസ്ത വിദ്യരും എല്ലാമായിരുന്നു. അപ്പോൾ ഇവിടെ പക്ഷെ അർജുനൻ ആര്യനെ പോലെയല്ല, ഒരു അനാര്യനെ പോലെ, ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്തവരെ പോലെ പെരുമാറുന്നു. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഈ അർജുനന്റെ ഈ പെരുമാറ്റം നയിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അർജുനൻ ഒരു ക്ഷത്രിയനായിട്ടും യുദ്ധം ചെയ്യാൻ വിസമ്മതിക്കുകയും യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നത് അർജുനനെ അകീർത്തിയിലേക്ക് നയിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ടും അർജുനന്റെ ആ ഒരു വിലാപനം നിലയ്ക്കുന്നില്ല. അർജുനൻ വീണ്ടും ഭഗവാനോട് പറയുകയാണ്, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. കൂടാതെ എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവരെ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പോൾ അവരെ വധിച്ചുകൊണ്ട് നമ്മൾ ഈ രാജ്യം നേടുകയാണെങ്കിൽ അത് അവരുടെ രക്തത്താൽ പങ്കിലമായതായിരിക്കും എന്നാണ് അർജുനന്റെ വിചാരം. അങ്ങനെ അർജുനൻ തനിക്ക്
തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അർജുനൻ മാറുകയാണ്. അങ്ങനെ അർജുനൻ ഭഗവാന്റെ ശരണാഗതനാകുന്നു. അങ്ങനെ 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ അർജുനന് ജ്ഞാനയോഗത്തെ കുറിച്ചുള്ള നിർദ്ദേശം ആരംഭിക്കുകയാണ്. ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തെയും ജീവാത്മാവിനെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണ് ജ്ഞാനയോഗം. ആത്മാവിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള അറിവ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. 31 മുതൽ 37 വരെ ഭൗതിക ആസ്വാദനത്തോടെ തന്റെ കർത്തവ്യം നിർവഹിക്കാൻ കൃഷ്ണൻ അർജുനനെ വശീകരിക്കുന്നു. അതായത് കർമ്മയോഗത്തെ കുറിച്ച്. കർമ്മം 3 വിധത്തിൽ ചെയ്യാൻ സാധിക്കുന്നു. കാമ്യകർമ്മങ്ങൾ, പിന്നെയോ നിഷ്കാമ കർമ്മം, മൂന്നാമത് ഭക്തിയുത സേവനം. അപ്പോൾ അങ്ങനെ 31 മുതൽ 37 വരെ കാമ്യകർമ്മത്തോടെയാണെങ്കിലും ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത് ആ രാജ്യഭാരം ഏൽക്കുന്നതിന്റെ കാര്യത്തെക്കുറിച്ചും ഭഗവാൻ പറയുകയാണ്. അതിൽ നിന്ന് ഭഗവാൻ പിന്നീട് ഭക്തിയോഗത്തിലേക്ക്, ബുദ്ധിയോഗത്തിലേക്ക് കടക്കുന്നു. 38 മുതൽ 31 വരെ. അങ്ങനെ സകാമ കർമ്മത്തിൽ നിന്ന് നിഷ്കാമ കർമ്മം, അതായത് തന്റെ കർത്തവ്യം അതിൽ ഫലേച്ഛയോടുകൂടിയല്ലാതെ കർത്തവ്യമായി കൊണ്ട് ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ച് ഭഗവാൻ അത് ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നുള്ള ഉപദേശത്തിലേക്ക് കടക്കുന്നു. ബുദ്ധിയോഗമാണ് 40 മുതൽ 53 വരെ ബുദ്ധിയോഗത്തെ കുറിച്ചുള്ള വിശദീകരണം. ആ നൈഷ്കർമ്മ്യ കർമ്മയോഗവും വിശദീകരണവും അതെങ്ങനെ ആത്മജ്ഞാനത്തിന് കാരണമാകുന്നു എന്നും പറയുന്നു. 54 മുതൽ 54-ാമത്തെ ശ്ലോകത്തിൽ ആത്മജ്ഞാനമുള്ള ഒരു വ്യക്തിയെ എങ്ങനെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. 55 മുതൽ 72 വരെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും അവരുടെ അവബോധവും എല്ലാം കൃഷ്ണൻ വിശദീകരിക്കുന്നു. അപ്പോൾ അർജുനൻ ഇവിടെ തെറ്റായിരുന്നു. എന്തുകൊണ്ട് അർജുനൻ ഈ സമയത്ത് തെറ്റായ നിലപാടാണ് എടുത്തത് എന്ന് പറയുന്നത്? കാരണം നമ്മുടെ തീരുമാനം അനുസരിച്ച് നമ്മുടെ ഗുണങ്ങൾക്കും നമുക്ക് ആ ഗുണത്തിന്റെ പ്രഭാവത്താൽ നമ്മിൽ ഉണ്ടാകുന്ന സ്വഭാവത്തിനും അനുസരിച്ചാണ് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷെ അത് ശരീരബോധത്തിലായതുകൊണ്ട്, ഭൗതികമായ തീരുമാനങ്ങളായതുകൊണ്ട് അത് എപ്പോഴും തെറ്റായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ മനുഷ്യർക്ക് ശരീരബോധത്തിൽ 4 തരം ന്യൂനതകൾ ഉണ്ടാകുന്നു. എന്തൊക്കെയാണത്? നമ്മൾ എന്ത് ചെയ്താലും നമ്മൾക്ക് തെറ്റ് പറ്റും. നമ്മൾ എത്രമാത്രം കെയർഫുൾ ആയിട്ട് ആലോചിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്താലും അതിന് പുറകിലും എന്തെങ്കിലും ഒരു തെറ്റ് ഉണ്ടാകും. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും 100% ആരും പെർഫെക്റ്റ് അല്ല, ഭൗതിക പ്രപഞ്ചമായതുകൊണ്ട്. കൂടാതെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മായയിൽ അല്ലെങ്കിൽ വ്യാമോഹത്തിൽ പെട്ടുപോകുന്നു. ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ വ്യാമോഹത്തിൽ പെട്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ജീവിതം നമ്മളെ തെറ്റിലേക്ക്, വീണ്ടും തെറ്റിലേക്ക് നമ്മളെ നയിക്കുന്നു. മൂന്നാമതായിട്ട് മറ്റുള്ളവരെ പല വിധത്തിലും ചതിക്കാനുള്ള പ്രവണത നമ്മുടെ ഉള്ളിലുണ്ടാകും. നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ നുണ പറഞ്ഞു എന്ന് വരും, മറ്റുള്ളവർക്ക് തെറ്റായ വഴി പറഞ്ഞു കൊടുത്തു എന്ന് വരും. അങ്ങനെ മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്, അവയ്ക്ക് പരിമിതികളുണ്ട്. നമ്മുടെ 5 പഞ്ചേന്ദ്രിയങ്ങൾക്കും 5 ജ്ഞാനേന്ദ്രിയങ്ങൾക്കും പരിമിതികളുണ്ട്, അവ പൂർണ്ണമല്ല. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളായതുകൊണ്ട് അവയ്ക്ക് ഒരു പരിധി വരെ മാത്രമേ നമ്മളെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ സഹായിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള 4 വിധം ന്യൂനതകളുള്ള ഒരു മനുഷ്യൻ എടുക്കുന്ന തീരുമാനങ്ങൾ, അവരുടെ ചിന്താഗതി എല്ലാം എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല, ഒരിക്കലും ശരിയാകുകയില്ല. കാരണം അവ പൂർണ്ണമല്ല. അങ്ങനെയുള്ള നമ്മുടെ ചിന്താഗതി അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നിരാശയിലേക്ക് നയിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം അവ നമ്മളെ ശരിയായ തീരുമാനത്തിലേക്ക് എത്തിക്കുന്നില്ല. നമ്മുടെ തീരുമാനം എപ്പോഴും തെറ്റായി പോകുന്നു. അപ്പോൾ അർജുനൻ ഇവിടെ ആ സൈന്യത്തിൽ കണ്ടത്, അർജുനൻ തന്റെ ശരീരബോധത്തിൽ ഭൗതികമായ ഒരു കാഴ്ചയോടുകൂടി കണ്ടതെല്ലാം തെറ്റായിരുന്നു. കാരണം ഈ വിധത്തിലുള്ള 4 തരം ന്യൂനതകളോട് കൂടിയാണ് അർജുനൻ അവിടെ
എല്ലാത്തിനെയും വീക്ഷിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള തെറ്റായ സ്ഥാനത്ത് ശ്രദ്ധയും അശ്രദ്ധയും, ശ്രദ്ധ കുറവ് എല്ലാം ഉണ്ടാകുന്നു. കാരണം നമ്മൾ ആത്മീയത്തെ, ആത്മാവിനെ അവഗണിച്ച് ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള തെറ്റുകൾ ഉണ്ടാകും. അങ്ങനെ അർജുനന് സ്വയം തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ പക്ഷേ അർജുനൻ ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തു. അതായത് ഭഗവാന് ശരണാഗതനായി. അർജുനൻ പറയുന്നത്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും എന്ന് 7ാമത്തെ ശ്ലോകത്തിലൂടെ അർജുനൻ ഭഗവാന് ശരണാഗതനാകുന്നു. കാരണം സ്വയം തീരുമാനമെടുക്കാൻ അർജുനന് പറ്റുന്നില്ല. ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യണമെന്നുണ്ട്. പക്ഷെ എങ്കിലും അമ്പും വില്ലും എല്ലാം പൊക്കാനും കൂടി, അത് ഉയർത്താൻ കൂടി അർജുനന് സാധിക്കുന്നില്ല. കാരണം ആ ദൗർബല്യം, മാനസിക ദൗർബല്യം, അനുകമ്പ അർജുനന്റെ ഇന്ദ്രിയങ്ങളെ എല്ലാം തളർത്തിയിരിക്കുന്നു. പക്ഷെ എങ്കിലും യുദ്ധം ചെയ്യണമെന്നുണ്ട്. ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യണമെന്നുണ്ട്. യുദ്ധം ചെയ്യാൻ സാധിക്കുന്നുമില്ല. അപ്പോൾ ശരിയായ തീരുമാനമെടുക്കാൻ, തന്നെ ആത്മീയപരമായിട്ട് ഉയർത്തുവാൻ, തന്റെ മനസ്സിന് ഉറച്ച തീരുമാനമെടുക്കാനായിട്ട്, ഇന്ദ്രിയങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ശക്തി തിരിച്ചു കിട്ടാനായിട്ട് അർജുനൻ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോൾ ഇവിടെ അർജുനൻ സ്വയം ഒരു കൃപണനായി കണക്കാക്കുന്നു. എന്തുകൊണ്ട് കൃപണൻ? കൃപണൻ എന്ന് പറഞ്ഞാൽ ആരാണ് പറയുക? കൃപണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയൂ, കൃപണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സാധനങ്ങൾ കൊടുക്കാൻ മടിയുള്ളയാൾ, അതായത് ഒരു ലുപ്തൻ എന്നൊക്കെ മലയാളത്തിൽ പറയും. അതെ, പിശുക്കൻ എന്ന് പറയും. അതായത് സ്വയം വളരെയധികം ധനം ഉണ്ടെങ്കിലും അത് സ്വന്തം ആവശ്യത്തിന് പോലും ചെലവഴിക്കാൻ മടിയുള്ള ഒരാളെയാണ് കൃപണൻ എന്ന് വിളിക്കുന്നത്. സ്വന്തമായിട്ട് വളരെയധികം സമ്പത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ അവനവന്റെ ആവശ്യത്തിന് പോലും ചെലവഴിക്കില്ല. മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോട്ടെ, അവനവന്റെ ആവശ്യത്തിന് പോലും ചെലവഴിക്കില്ല. അങ്ങനെയുള്ള ഒരാളെയാണ് കൃപണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അർജുനൻ സ്വയം താൻ ഒരു കൃപണനാണ്, കാർപ്പണ്യ ദോഷ എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം എന്താണ്? അർജുനൻ സ്വയം വില്ലാളി വീരനാണ്. അർജുനന് സ്വയം ഇത്രമാത്രം സൈന്യത്തെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ശക്തിയുണ്ട്. എങ്കിലും ഇവിടെ സ്വയം ആ ശക്തി പ്രയോഗിക്കാൻ മടി കാണിക്കുന്നു അർജുനൻ. തന്റെ ധൈര്യത്തെയും തന്റെ സ്ഥൈര്യത്തെയും തന്റെ കഴിവിനെയും ആ യുദ്ധക്കളത്തിൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നപ്പോൾ അർജുനൻ ഉപയോഗിക്കാനായിട്ട് മടിക്കുന്നു. അതുകൊണ്ട് സ്വയം അർജുനൻ താൻ ഒരു കൃപണനാണ് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കടമയെ കുറിച്ചുള്ള ആശയക്കുഴപ്പം, ഞാനൊരു യോദ്ധാവായി പ്രവർത്തിക്കണോ അതോ യുദ്ധത്തെ ത്യജിച്ചുകൊണ്ട്, തന്റെ ക്ഷത്രിയതയെ ത്യജിച്ചുകൊണ്ട് താൻ ഒരു സന്യാസിയായിട്ട് പോകണോ, എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള തന്റെ കർത്തവ്യം എന്താണ് എന്ന് തീരുമാനിക്കുവാനുള്ള ആശയക്കുഴപ്പമാകുന്നു. ഈ സമയം വരെ അദ്ദേഹം പല പരിഹാരങ്ങളും നൽകി. പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യാതിരിക്കാൻ പല കാരണങ്ങളും നൽകുകയുണ്ടായി. പക്ഷെ അതെല്ലാം വികലമായ, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, നമ്മുടെ മാനസികമായിട്ട് നമ്മൾ ശരിയായിട്ടുള്ള അവബോധത്തിൽ അല്ലാത്ത അവസ്ഥയിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം വികലമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ശാദിമാം ത്വാം പ്രപന്നം, മുന്നോട്ട് പോകാൻ, തനിക്ക് ശരിയായിട്ടുള്ള തന്റെ ശ്രേയസ്സിലേക്ക് തന്നെ നയിക്കുവാനായിട്ട് തനിക്ക് ഉപദേശങ്ങൾ നൽകണം എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രേയസ്, തനിക്ക് എന്താണ് ശ്രേയസ് ആയിട്ടുള്ളത് എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. അപ്പോൾ ഈ ശ്രേയസ്, പ്രേയസ്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ശ്രേയസ് എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള ഉന്നതി, പുരോഗതിയിലേക്ക് നമ്മളെ നയിക്കുന്ന പ്രവർത്തികൾ ശ്രേയസ് എന്ന് പറയുന്നു. പ്രേയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾ ഉന്നതിയിലേക്ക് പോകുകയാണ്, ഭൗതികമായിട്ട് അനേകം ഒരുപാട് സമ്പത്ത്, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഉന്നത സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾ നല്ല പൊസിഷനിലാണ്.
ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഞാനൊരു നല്ല പൊസിഷനിലാണ്, എനിക്ക് ഉന്നതമായ ഒരു സ്ഥാനമാനങ്ങളുണ്ട്, തനിക്ക് സമൂഹത്തിൽ നല്ല ഒരു കീർത്തിയുണ്ട്, താൻ നല്ല ശ്രേയസ്സോടു കൂടിയാണ് ജീവിക്കുന്നത്. ഒരിക്കലുമല്ല. ഭൗതികമായിട്ടുള്ള ഈ സ്ഥാനമാനങ്ങളും സമ്പത്തും എല്ലാം തന്നെ പ്രേയസ്സാണ് എന്ന് പറയുന്നു. കാരണം മരണത്തോടുകൂടി അതെല്ലാം തന്നെ ഇല്ലാതാകുന്നു. മരണം വരെ മാത്രമേ നമുക്കതെല്ലാം നമ്മുടേത് എന്ന് പറയാനായിട്ട് സാധ്യമാകുകയുള്ളൂ. എന്നാൽ ശ്രേയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള പുരോഗതിയാണ്. അത് ജീവാത്മാവിന് അടുത്ത ജന്മത്തിലേക്കും പിന്തുടരുന്നു, കർമ്മഫലമല്ല. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എന്തെല്ലാം സ്ഥാനമാനങ്ങളും സമ്പത്തും എല്ലാം പല വിധത്തിൽ നമ്മൾ കെട്ടിപ്പടുത്താലും അതെല്ലാം കർമ്മഫലമായിട്ട് നമ്മൾ വീണ്ടും അതിന്റെ സുഖദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള കർമ്മഫലമായിട്ടാണ് ജീവാത്മാവിനെ പിന്തുടരുന്നത്. എന്നാൽ ശ്രേയസ്കരമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി ജീവാത്മാവിനെ അടുത്ത ജന്മത്തിലേക്ക് തന്റെ ശ്രേയസ്സിലേക്ക് തന്നെ, അതായത് വീണ്ടും ഉന്നതമായ പുരോഗതിയിലേക്ക് ജീവാത്മാവിനെ നയിക്കുന്നു. അങ്ങനെ ക്രമേണ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയിലേക്കാണ് ജീവാത്മാവിനെ നയിക്കുന്നത്. അപ്പോൾ ശ്രേയസ് പ്രേയസ് എന്നീ രണ്ട് കാര്യങ്ങളുണ്ട്. അതിലിവിടെ അർജുനന് അജ്ഞാനമല്ല, ജ്ഞാനമുണ്ട് അർജുനന്. അതുകൊണ്ട് അർജുനൻ തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ് അത് പറഞ്ഞു തരണം എന്നാണ്, ഉപദേശിക്കാനാണ് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ 11ാമത്തെ ശ്ലോകത്തിലൂടെ അർജുനന് ഉപദേശം കൊടുക്കാൻ പോകുകയാണ്. തമുവാച ഋഷികേശഃ പ്രഹസൻ ഇവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിദം വചഃ. ഭഗവാന് ആ സമയത്ത് ഒരു മന്ദഹാസം ഉണ്ടാകുന്നു. കാരണം ഋഷികേശഃ എന്ന് പറയുന്നു അർജുനന്റെ മാനസികാവസ്ഥ ഋഷികേശനായിട്ടുള്ള ഭഗവാന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അർജുനന് യുദ്ധം ചെയ്യണമെന്നുണ്ട്, താൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ എങ്കിലും യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല. ആ ഒരവസ്ഥയിലേക്ക് ആക്കിയതും ഭഗവാനാണ്. എല്ലാം കൂടെ വിചാരിച്ച് ഭഗവാൻ അവിടെ മന്ദഹാസം തൂങ്ങുന്നു. കാരണം ഭഗവത്ഗീത ഉപദേശിക്കാനുള്ള ഒരു രംഗമാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ആ ഭഗവത്ഗീത ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവത്ഗീത ഉപദേശിക്കാനുള്ള ഒരു അരങ്ങ് അവിടെ തീർക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാൻ മന്ദഹാസത്തോടുകൂടി ദുഃഖിതനായ അർജുനനോട് ഇങ്ങനെ പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗദാസൂന ഗദാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ഭഗവാൻ അർജുനനെ ശാസിക്കുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു. കാരണം അർജുനൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു യുദ്ധം ചെയ്യാതിരിക്കാൻ. എല്ലാം തന്നെ ശാരീരിക ബോധത്തിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അർജുനൻ പറഞ്ഞത്. പക്ഷെ ഭഗവാൻ പറയുന്നു ബുദ്ധിമാന്മാർ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. അതായത് അർജുനൻ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുകയും ആവശ്യമില്ലാത്തവയെ ചൊല്ലി എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരീരബോധത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ, ഈ ചിന്താഗതികൾ ആവശ്യമില്ല എന്നാണ് പറയുന്നത് ഭഗവാൻ. കാരണം ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അവരാണ് ബുദ്ധിമാന്മാർ എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ അർജുനൻ താൻ സ്വയം ബുദ്ധിമാനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാതിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഭഗവാനെ അറിയിച്ചു. പക്ഷെ ഭഗവാൻ പറയുന്നു ഇതൊന്നും ആവശ്യമേ അല്ല. കാരണം ഈ ഭൗതിക പ്രപഞ്ചം തന്നെ ക്ഷണികമാണ്. അതിലുള്ള എല്ലാ വസ്തുക്കളും ക്ഷണികമാണ്. അങ്ങനെയുള്ള എപ്പോഴെങ്കിലും നശിച്ചു പോകും എന്ന് വിചാരിക്കുന്ന വസ്തുക്കളെ ചൊല്ലി ആരാണ് വിലപിക്കുക? കാരണം അർജുനൻ അവിടെ വന്നിരിക്കുന്നവരുടെ ശരീരത്തെ ചൊല്ലിയാണ് വിലപിച്ചത്. ആ ശരീരം നശിച്ചു പോകുമല്ലോ, അവരെല്ലാം വന്നിരിക്കുന്നവരെല്ലാം മരിക്കില്ലേ? അവർ മരിച്ചു കഴിഞ്ഞാൽ അവരില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? അതുകൂടാതെ അവരെല്ലാം വധിക്കുന്നത് പാപമല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതെല്ലാം ക്ഷണികമായിട്ടുള്ള ആ ശരീരത്തെ ചൊല്ലിയല്ലേ എന്ന് ഭഗവാൻ ചോദിക്കുന്നു. കാരണം ഒരു ബുദ്ധിമാനായാൽ അയാൾക്ക് ശരിയായ ബുദ്ധിമാൻ എന്ന് പറയുന്നയാൾ ആത്മീയമായിട്ടുള്ള അവബോധമുള്ളയാളാണ്. നാനുശോചന്തി പണ്ഡിതാഹ. പണ്ഡിതന്മാർ ശരിയായ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കിയ ഒരാൾ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കുന്നില്ല. കാരണം ജനിക്കുന്നതും മരിക്കുന്നതും
ശരീരം മാത്രമാണ് എന്ന് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നു. അപ്പോൾ അങ്ങനെ എന്നാണെങ്കിലും ക്ഷയിക്കാനുള്ള ആ ശരീരത്തെ ചൊല്ലി ശരിയായിട്ടുള്ള ബുദ്ധിയുള്ളവർ വിലപിക്കാറില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഇപ്പോൾ ഈ ആ യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്നവരെ എല്ലാവരെയും യുദ്ധത്തിലൂടെ അല്ലെങ്കിലും അവർ അവരുടെ സ്വാഭാവികമായ അവസ്ഥയിൽ അവർക്ക് ആ പ്രായം ചെല്ലുന്നതോടുകൂടി അവരുടെ ആയുസ് എത്തുന്നതോടുകൂടി അവരുടെ ശരീരം അവരെ വിട്ടുപോകും. അപ്പോൾ പിന്നെ ആ ശരീരത്തെ ചൊല്ലി വിലപിക്കുന്നത് എന്തിനാണ്? കാരണം ഭഗവാൻ പറയുന്നു, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അർജുനൻ ആരെ ചൊല്ലിയാണ് വിലപിക്കുന്നത്? ഇവരെല്ലാവരും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഭഗവാൻ ഉൾപ്പെടെ അനാദികളാണ്, ശാശ്വതരാണ്. അവരെല്ലാവരും എന്നെന്നും ഉണ്ടായിരുന്നു, ഇനി ഭാവിയിലും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അർജുനൻ എന്തിനെ ചൊല്ലി ആരെ ചൊല്ലി വിലപിക്കുന്നു എന്നാണ് ഭഗവാന്റെ ചോദ്യം. കാരണം ഭഗവാൻ എങ്ങനെ ശാശ്വതനാണോ അതുപോലെ തന്നെ ഓരോ ശരീരത്തിലുമുള്ള ജീവാത്മാക്കളും ശാശ്വതരാണ്, അവർ എന്നെന്നും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്ഷണികമായിട്ടുള്ള ശരീരത്തെ ചൊല്ലി നമ്മൾ വിലപിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് ഇവിടെ പ്രഭുപാദ പറയുന്നുണ്ട്. സർവേശ്വരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്കും അനുയോജ്യങ്ങളായ വ്യത്യസ്ത പരിതസ്ഥിതികളിൽ പുലർത്തിപ്പോരുന്നു. ഭഗവാൻ അദ്ദേഹവും നമ്മളും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അതായത് അദ്ദേഹമാണ് ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മൾ അനേകം ജീവാത്മാക്കളെ പുലർത്തിപ്പോരുന്നത്. അതിന്റെ ശ്ലോകമാണ് നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ. ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ. ഏകനായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ. അദ്ദേഹം ബഹൂനാം ഒരുപാടുള്ള നമ്മൾ ജീവാത്മാക്കളെ അദ്ദേഹം സംരക്ഷിച്ചു പോരുന്നു. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ തമാത്മസ്തം യേനു പശ്യന്തി ധീര. ഇതിനെ ഈ ആത്മീയമായിട്ടുള്ള അവസ്ഥയെ മനസ്സിലാക്കുന്ന ഒരാളെയാണ് ധീരൻ എന്ന് പറയുന്നത്. സ്തേഷാം ശാന്തിഹി ശാശ്വതി നേതരേഷാം. അങ്ങനെയുള്ളവർക്ക് ആ ഭഗവാനെ കുറിച്ചും നമ്മൾ ജീവാത്മാക്കളെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള പൊസിഷൻ, ഭഗവാൻ ആരാണ്, നമ്മൾ ജീവാത്മാക്കൾ ആരാണ്, അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ബന്ധുത്വം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ശാശ്വതമായിട്ടുള്ള ശാന്തി ലഭിക്കുന്നു. ഭഗവാനെ നമ്മളെ പോലെ ഒരിക്കലും കണക്കാക്കരുത്. ഭഗവാനും ആത്മീയനാണ്, നമ്മളും ആത്മീയരാണ്. ഭഗവാൻ ശാശ്വതനാണ്, നമ്മളും ശാശ്വതരാണ്. ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹമാണ്, നമ്മളും സച്ചിദാനന്ദ വിഗ്രഹങ്ങളാണ്. പക്ഷേ ഭഗവാൻ പ്രഭുവാണ്, നമ്മൾ അണുവാണ്. ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ് എന്നുള്ള വ്യത്യാസമുണ്ട്. ഭഗവാനിൽ എല്ലാ ഗുണങ്ങളും എല്ലാം അനന്തമായിട്ടുള്ള അളവിൽ കാണപ്പെടുന്നു. എന്നാൽ നമ്മിൽ അത് അണുമാത്രയിൽ മാത്രമേ ഉള്ളൂ. ഒരു സ്വർണഖനിയും ഒരു സ്വർണത്തരിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഭഗവാനും നമ്മളും തമ്മിൽ. അല്ലെങ്കിൽ ഒരു സമുദ്രത്തിലെ ജലവും ഒരു തുള്ളി സമുദ്രജലവും തമ്മിൽ ഗുണത്തിൽ വ്യത്യാസമില്ല. സമുദ്രത്തിലുള്ള ഉപ്പിന്റെ അളവ് ഒരു തുള്ളി ജലത്തിലും ഉണ്ടാകുന്നു. പക്ഷേ സമുദ്രത്തിന്റെ ക്വാണ്ടിറ്റിയും ജലത്തിന്റെ ക്വാണ്ടിറ്റിയും ഒരു തുള്ളി ജലത്തിന്റെ ക്വാണ്ടിറ്റിയും വ്യത്യാസമുണ്ട്. അതാണ് ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ അദ്ദേഹം ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ. ഏകനായി അദ്ദേഹം നമ്മൾ അദ്ദേഹത്തെ ആശ്രയിച്ചിരിക്കുന്ന നമ്മൾ ജീവാത്മാക്കളെ എല്ലാം സംരക്ഷിക്കുന്നതാണ് ഭഗവാൻ. ആ സർവേശ്വരൻ തന്നെ തന്റെ സമ്പൂർണ്ണ അംശങ്ങളായി ഓരോ ജീവസത്തയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധു ജനങ്ങൾക്ക് പരിപൂർണവും ശാശ്വതവുമായ സമാധാനം ലഭിക്കും. അപ്പോൾ ആ ഒരേ ഒരു ഭഗവാൻ നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കുന്നത് മാത്രമല്ല, പിന്നെയോ നമ്മൾ ഓരോ ശരീരത്തിലും അദ്ദേഹം പരമാത്മാവായിട്ട് വസിക്കുകയും ചെയ്യുന്നു. കാരണം ആ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശരീരത്തിന് ശരിയാവണ്ണം പ്രവർത്തിക്കാനും ചിന്തിക്കാനും പ്രവർത്തികൾ ചെയ്യാനും എല്ലാം സാധിക്കുകയുള്ളൂ. ആ ഭഗവാന്റെ ശക്തി, ഊർജം നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. ആ ഭഗവാന്റെ ഊർജത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചവും നിലനിൽക്കുന്നത്.
അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ. ഭഗവാന്റെ ശക്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഊർജത്തിലാണ് എല്ലാം നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള പരമപുരുഷനെയും നമ്മൾ ജീവാത്മാക്കളെയും തമ്മിലുള്ള ബന്ധത്തെ ശരിയാവണ്ണം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ശാശ്വതമായ ശാന്തി ലഭിക്കുന്നു. അല്ലാതെ നമ്മൾ ശരീരബോധത്തിൽ നമ്മൾ വെറുതെ ഇമോഷണൽ ആയിട്ട് നമ്മൾ പെരുമാറുന്നത് നമ്മളെ അജ്ഞാനത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അർജുനനും യുദ്ധരംഗത്തുള്ള മറ്റനേകം രാജാക്കന്മാരും താൻ തന്നെയും ശാശ്വതരായ ജീവവ്യക്തികളാണെന്നും അസംഖ്യം ജീവാത്മാക്കളെ അവരുടെ ബദ്ധാവസ്ഥയിലും മുക്താവസ്ഥയിലും താൻ എന്നും സംരക്ഷിച്ചു പോരുന്നു എന്നും ഭഗവാൻ സ്പഷ്ടമായി പറയുന്നു. അപ്പോൾ ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും എല്ലാത്തിന്റെയും അധിപതിയാണ് ഭഗവാൻ. എല്ലാവരെയും സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് എല്ലാവരും ശാശ്വതമായിട്ടുള്ളവരാണ് എന്ന് ഭഗവാൻ പറയുന്നു. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അപ്പോൾ ആത്മാവ് എങ്ങനെയാണ്, ശാശ്വതനായിട്ടുള്ള ആത്മാവ് എങ്ങനെ പല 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 ശരീരങ്ങൾ എടുക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ആ ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നതോട് കൂടിയാണ് ആ ശരീരത്തിന് ജനനം ഉണ്ടാകുന്നതും പിന്നെ ആ ശരീരം വളരുന്നതും. ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ആ ശരീരം ജനിക്കുന്നതും വളരുന്നതും പിന്നീട് വൃദ്ധാവസ്ഥയെ പ്രാപിച്ച് ജരാമരണങ്ങളെ ജരാനരയെല്ലാം ബാധിച്ച് പിന്നീട് ആ ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ ആ ശരീരം മൃതശരീരമായിട്ട് മാറുന്നതും. അങ്ങനെയുള്ള പരിണാമത്തെ പറ്റി ധീരസ്തത്രന മുഹ്യതി. ധീരഹ എന്ന് പറഞ്ഞാൽ സമചിത്തതയുള്ള സമഭാവനയോടുകൂടി എല്ലാത്തിനെയും കാണുന്ന ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കിയ ഒരാൾ അതിനെ ചൊല്ലി വിഷമിക്കുന്നില്ല. അപ്പോൾ അർജുനന് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ വിലപിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരിയായിട്ടുള്ള ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ ഒരാളും ഈ ഭൗതികമായിട്ടുള്ള വ്യത്യാസങ്ങളിൽ വിലപിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയാണ് ധീരൻ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് ഒന്നുകിൽ ഭീഷ്മർക്കും ദ്രോണർക്കും അവർ മഹാന്മാരായതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ആത്മീയമായ ശരീരം ലഭിക്കും, അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിന് ഉതകുന്ന ശരീരമെങ്കിലും ലഭിക്കും. എങ്ങനെയാണെങ്കിലും ദുഃഖിക്കാനില്ല, കാരണം ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. ആ ജീവാത്മാവിന് ഒന്നുകിൽ ഉപരിലോകങ്ങളിൽ പോയി സ്വർഗലോകങ്ങളിൽ പോയി ഉന്നതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാം, അല്ലെങ്കിൽ ആത്മീയമായ ശരീരം ലഭിച്ച് പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും. എന്തായാലും വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ആ ജീവസത്തയ്ക്ക് ഭഗവാൻ ഇവിടെ പറയുന്നു, ശരീരത്തിൽ എങ്കും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ല എന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ 16ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ഇല്ലാത്തതായ ഒന്നിന്, അതായത് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, എന്നാൽ ശാശ്വതമായത് സനാതനമായിട്ടുള്ള ജീവാത്മാവിനാണെങ്കിൽ നാശവുമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള അവിനാശി, ഒരിക്കലും നശിക്കാത്ത ആ ജീവാത്മാവിന് തദ്വിധീയേന സർവമിതം തതം, ആ ശരീരത്തിൽ മുഴുവനും ആ നാശമില്ലാത്ത ജീവാത്മാവ് വ്യാപിച്ചിരിക്കുന്നു. ആ ജീവാത്മാവിന്റെ ശക്തിയിലാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. ജീവാത്മാവ് ശരീരത്തെ മുഴുവനും പ്രകാശമാനമാക്കുന്നു. അങ്ങനെയുള്ള ജീവാത്മാവിന് നാശമില്ല എന്ന് നീ അറിയുക. അതുകൂടാതെ ആ അനശ്വരനായിട്ടുള്ള ജീവാത്മാവിനെ നശിപ്പിക്കാനും ആർക്കും സാധ്യമല്ല. ശരീരം ഒന്നുകിൽ സ്വാഭാവികേന നശിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നശിപ്പിച്ചാലും ശരീരം നശിക്കും. പക്ഷെ ഉള്ളിലുള്ള ജീവാത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല. കാരണം അത് അതീന്ദ്രിയനാണ്, ഭൗതികമായ ഒരു സത്തയല്ല ജീവാത്മാവ്, ആധ്യാത്മികനാണ്. ആധ്യാത്മികനായിട്ടുള്ള ഒന്നിനെയും
ആർക്കും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നശിപ്പിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ജീവാത്മാവിന്റെ വലിപ്പത്തെ കുറിച്ച് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ശ്വേതാശതര ഉപനിഷത്തിൽ 5.9 ഈ ജീവാത്മാവിന്റെ വലിപ്പത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ബാലാഗ്രശതഭാഗസ്യ ശതദാ കൽപിതസ്യ ച ഭാഗോ ജീവഃ സവിജ്ഞേയഃ സചാനന്ദ്യായ കൽപ്പതേ. തലമുടി നാരിന്റെ അറ്റം 10,000 വിഭജിച്ചാൽ എത്ര വലിപ്പം വരുമോ അത്ര മാത്രമാണ് ജീവാത്മാവിന്റെ വലിപ്പം. അപ്പോൾ തലമുടിയുടെ തുമ്പ് നമ്മൾ 10,000 കണ്ടിക്കുക, അത് തന്നെ അസാധ്യമാണ്. എങ്കിലും നമ്മൾ സങ്കല്പിക്കുക, ഒരു തലമുടിയുടെ തുമ്പ് 10,000 കണ്ടിച്ചാൽ എത്ര വലിപ്പം വരും ഓരോ തുമ്പിനും? അത്ര മാത്രമേ ഉള്ളൂ ജീവാത്മാവിന്റെ വലിപ്പം. അത്രമാത്രം അണുവാണ് ജീവാത്മാവ്. എങ്കിലും ആധ്യാത്മികമായ അവസ്ഥയിൽ ഭഗവാന്റെ ഗുണങ്ങളെല്ലാം അണുമാത്രയിൽ മതി ഭഗവാന്റെ ഗുണങ്ങൾ. അത്രമാത്രം ലഭിച്ചാലും ആ ജീവാത്മാവ് തന്റെ സ്വരൂപസ്ഥിതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള ആധ്യാത്മികമായ ശക്തികൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ശക്തിയാണ്, ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ടാണ് ആ ജീവാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ഈ ശരീരത്തിന് പ്രകാശം അല്ലെങ്കിൽ പ്രാണൻ അല്ലെങ്കിൽ ശക്തി ലഭിക്കുന്നത് എന്ന്. ആത്മാവിന്റെ ഈ പ്രഭാവം അവബോധമായി ശരീരത്തിൽ എങ്ങും അനുഭവപ്പെടുന്നു. ഇത് ആത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നു. ഔഷധത്തിന്റെ വീര്യം ശരീരത്തിൽ വ്യാപിക്കുന്നത് പോലെ ഈ ആത്മീയ സ്ഫുലിംഗത്തിന്റെ പ്രഭാവം ശരീരത്തിൽ എല്ലായിടത്തും അനുഭവപ്പെടുന്നു. ആ ജീവാത്മാവ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അവബോധത്തോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ബോധത്തെ അല്ലെങ്കിൽ അവബോധത്തെ ജീവാത്മാവിന്റെ സാന്നിധ്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ ഈ ശരീരം ഒരു ജഡവസ്തുവാണ്, പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വെറും ഒരു ജഡവസ്തുവാണ് ശരീരം. ആത്മാവ് ഉള്ളത് കൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്, അതിന് ബോധത്തോടു കൂടി ഇരിക്കുവാൻ സാധിക്കുന്നത്, ചിന്തിക്കുവാൻ സാധിക്കുന്നത് എല്ലാം തന്നെ ആത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജീവാത്മാവ് എങ്ങനെയാണ് ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത്? പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. കാരണം ആ ജീവാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഒരു മേഖലയാണ്, ഒരു ഉപകരണമാണ് ശരീരം. അപ്പോൾ ജീവാത്മാവിന് അനന്തകാലമായിട്ട് അനേകം ആഗ്രഹങ്ങളും കൂടാതെ കർമ്മഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗ്യതയും എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ ജന്മത്തിലും പുതിയ പുതിയ കർമ്മഫലങ്ങൾ അനുഭവിക്കാനും തനിക്ക് നിറവേറ്റാൻ പറ്റാത്ത ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ജീവാത്മാവിന് പുതിയ ഒരു ശരീരം കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജീവാത്മാവ് ഒരിക്കലും നശിക്കാത്ത ശാശ്വതനാണ് എന്ന് പറഞ്ഞു. ആ ജീവാത്മാവിന് ശരീരബോധത്തിൽ അനേകം ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ പക്ഷെ ശരീരം ജീർണിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ പഴകിയ കീറിപ്പറിഞ്ഞ ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഉടുപ്പുകളെ നമ്മൾ കളയുന്നു, പുതിയവ എടുത്തണിയുന്നു. അതുപോലെ ഉപയോഗിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ശരീരത്തെ ഉപേക്ഷിച്ച് ആ ദേഹി പുതിയ ശരീരങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാക്കൾ 2 വിധമുണ്ട്, അണു ആത്മാവ്, വിഭു ആത്മാവ്. അണുമാത്രനായിട്ടുള്ള ആത്മാവാണ് നമ്മൾ ജീവാത്മാക്കൾ. മഹത്തായ വിഭുവായിട്ടുള്ള ആത്മാവ് പരമാത്മാവ്, ഭഗവാന്റെ അംശമായിട്ടുള്ള പരമാത്മാവ്. അതിനെക്കുറിച്ച് കഠോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു, അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മസ്യ ജന്തോർനിഹിതോ ഗുഹായാം തമക്രതുഹു പശ്യതി വീതശോകോ ധാതുഹു പ്രസാദാൻ മഹിമാനമാത്മനഃ. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ശോകങ്ങളും അകറ്റി കഴിഞ്ഞ വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ കാരുണ്യത്താൽ ആത്മാവിന്റെ മഹത്വം മനസ്സിലാക്കുവാൻ കഴിയൂ. അങ്ങനെയുള്ള ജീവാത്മാവിനെ കുറിച്ച് നമ്മൾ ശരിയാവണ്ണം മനസ്സിലാക്കണമെങ്കിൽ
ഭൗതികമായിട്ടുള്ള എല്ലാ അറ്റാച്ച്മെന്റും ആസക്തിയും നമ്മൾ വിട്ടൊഴിഞ്ഞ് പൂർണ്ണമായിട്ടും ആത്മീയതയിൽ സ്ഥിതി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യത്താൽ ആ ആത്മജ്ഞാനത്തിലൂടെ ആത്മാവിനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും എന്ന്. അങ്ങനെയുള്ള ആത്മാവിനെ ആർക്കും ആയുധങ്ങൾക്ക് മുറിക്കാനാകുന്നില്ല. ഹരേ കൃഷ്ണ. ഈ പഴകിയ വാസാംസി ജീർണാനി, അതിൽ ആ അണുമാത്രനായ ജീവാത്മാവും പരമാത്മാവും എങ്ങനെയാണ് ശരീരത്തിൽ വസിക്കുന്നത് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ഭഗവത്ഗീത ഉള്ളവർ ഈ ശ്ലോകം ശരിയായിട്ട് മനസ്സിലാക്കണം. കാരണം ഒരേ വൃക്ഷത്തിന്റെ ഒരേ കൊമ്പിൽ രണ്ട് പക്ഷികൾ സ്ഥിതി ചെയ്യുന്നതിനോടാണ് ശ്വേതാശതര ഉപനിഷത്ത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും താദാത്മ്യം ചെയ്തിരിക്കുന്നത്. സമാനേ വൃക്ഷേ പുരുഷോ നിമഗ്നോ അനീശയ ശോചതി മുഹ്യമാനഃ ജുഷ്ടം യഥാ പശ്യത്യന്യമീശസ്യ മഹിമാനിത്യതി വീതശോകഃ. ഒരേ വൃക്ഷത്തിൽ, മുണ്ടക ഉപനിഷത്തിലും ശ്വേതാശതര ഉപനിഷത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നു. ഒരേ വൃക്ഷത്തിൽ, സമാനേ വൃക്ഷേ, ഒരേ ഒരു വൃക്ഷത്തിൽ ഒരേ ഒരു കൊമ്പിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്നു. പക്ഷേ ഭോക്താവായിട്ടുള്ള പക്ഷി, നമ്മൾ ജീവാത്മാവിനെ എല്ലാം അനുഭവിക്കുന്ന ഭോക്താവായിട്ടുള്ള പക്ഷിയായിട്ട് പറയുന്നു. ആ ഭോക്താവായിട്ടുള്ള പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. അപ്പോൾ പരമാത്മ ജീവാത്മാക്കളെ ഒരേ വൃക്ഷത്തിന്മേൽ ഇരിക്കുന്ന രണ്ട് കിളികളോട് ഉപമിച്ചിട്ടുണ്ട്. അവയിൽ ഒന്ന് ജീവാത്മാവ് ആ വൃക്ഷത്തിന്റെ ഫലങ്ങൾ ആസ്വദിക്കുന്നു. അതായത് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജീവാത്മാവ് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. വാസ്തവത്തിൽ ജീവാത്മാവ് ഒന്നും അനുഭവിക്കുന്നില്ല. എങ്കിലും ശരീരബോധത്തിലായതുകൊണ്ട് ആ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും താനാണ് അനുഭവിക്കുന്നത് എന്നുള്ള മിഥ്യാ അവബോധമാണ് ജീവാത്മാവിനുള്ളത്. അങ്ങനെ ജീവാത്മാവ് ആ വൃക്ഷത്തിന്റെ പഴങ്ങളെയെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭഗവാൻ കൃഷ്ണനാണെങ്കിലോ ആ കിളിയുടെ അടുത്തിരിക്കുന്ന മറ്റേ കിളി ഭഗവാൻ പരമാത്മാവ് ആ സുഹൃത്തിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ പരമാത്മാവായിട്ടുള്ള കിളി ഒന്നും തന്നെ അനുഭവിക്കുന്നില്ല. അത് വെറുതെ വീക്ഷകനായിട്ട്, വിറ്റ്നസ് ആയിട്ട്, അതായത് ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സുഹൃത്താണ് ആ പരമാത്മാവ്. ഗുണത്തിൽ സമാനതയുള്ളവരാണെങ്കിലും ഇതിൽ ഒരാൾ ഭൗതിക വൃക്ഷത്തിന്റെ ഫലത്തിൽ ആകൃഷ്ടനാണ്, മറ്റേത് സുഹൃത്തിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ ഗുണങ്ങളുള്ളവരാണെങ്കിലും പക്ഷേ ജീവാത്മാവിന് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആകർഷിതരായതുകൊണ്ട്, ആ ഭൗതിക വസ്തുക്കളിൽ അതിനെ അനുഭവിക്കാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് അടുത്തിരിക്കുന്ന ആ പരമാത്മാവിനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. പരമാത്മാവ് തന്റെ ഉറ്റ സുഹൃത്താണ് എന്ന് മനസ്സിലാക്കുവാൻ ജീവാത്മാവിന് സാധിക്കുന്നില്ല. അനേകം ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുന്നതെങ്കിലും തന്റെ സമീപം ഇരിക്കുന്ന സുഹൃത്തായിട്ടുള്ള പരമാത്മാവിനെ ഒന്ന് വീക്ഷിച്ചാൽ മാത്രം മതി, തന്റെ ക്ലേശങ്ങളെല്ലാം നീങ്ങും. പക്ഷേ അങ്ങോട്ട് തിരിയാൻ ജീവാത്മാവിന് സാധിക്കുന്നില്ല, ആഗ്രഹമില്ല. കാരണം ഭൗതിക സുഖഭോഗങ്ങൾ അനന്തകാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കാനുള്ള ആഗ്രഹമാണ്. അങ്ങനെ നിത്യബദ്ധനായി തീരുന്നു ജീവാത്മാവ്. പക്ഷേ ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ മതി, ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ ജ്ഞാനവും ലഭിക്കുന്നു. ഈ ദുരിതങ്ങളും ക്ലേശങ്ങളും എല്ലാം നീക്കാനും സാധിക്കും. പക്ഷേ എങ്കിലും അതിന് ശ്രമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ജീവാത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. തന്റെ സ്വരൂപസ്ഥിതിയിൽ ആധ്യാത്മിക അവസ്ഥയിൽ ജീവാത്മാവ് ഇങ്ങനെയെല്ലാമാണ് ഉള്ളത്. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അങ്ങനെയുള്ള ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുന്നവർ എങ്ങനെയാണ് ജീവാത്മാവിനെ കാണുന്നത്?
ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവത് ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതായത് ആത്മാവിനെ ശരിയായിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കാത്തവരാണ് കൂടുതൽ പേരും. അതായത് ചിലർ ആത്മാവിനെ അറിയുമ്പോൾ ആശ്ചര്യകരമായിട്ട് അതിനെ വീക്ഷിക്കുന്നു. മറ്റു ചിലർ അതിനെ മറ്റുള്ളവർക്ക് ആ ജീവാത്മാവിനെ കുറിച്ച് ആശ്ചര്യകരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. മറ്റു ചിലർ അതിനെക്കുറിച്ച് ആശ്ചര്യകരമായി കേൾക്കുന്നു. ചിലരാകട്ടെ കേട്ടാലും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ജീവാത്മാവിന്റെ ആ വലിപ്പം, അതായത് ഇത്രയും അണുമാത്രനായിട്ടുള്ള ജീവാത്മാവ്, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ ശരീരവും വ്യത്യസ്തമാണ്. അളവിലും തൂക്കത്തിലും ആകൃതിയിലും എല്ലാം വ്യത്യസ്തമാണ് ജീവാത്മാവ്. ഏറ്റവും ഉന്നതനായ വ്യക്തി ബ്രഹ്മാവ് മുതൽക്ക് ഏറ്റവും ചെറിയ ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങളിലും ഈ അണുമാത്രനായിട്ടുള്ള ജീവാത്മാവാണ് വസിക്കുന്നത്. ആ ശരീരത്തിനെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ആശ്ചര്യകരമാണ്. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു. അപ്പോൾ അത് വാസ്തവത്തിൽ ആശ്ചര്യകരമല്ലേ? ഒരു എന്താണ് പറയുന്ന ഭീമാകാരമായിട്ടുള്ള ആനയുടെ ശരീരത്തിലും ഒരു ചെറിയ നെയ്യുറുമ്പിന്റെ ശരീരത്തിലും കുടികൊള്ളുന്നത് ഒരേ വലിപ്പത്തിലുള്ള ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നത് വളരെ വളരെ ആശ്ചര്യകരമാണ്. അപ്പോൾ ആനയുടെ ശരീരത്തെയും പ്രവർത്തിപ്പിക്കാൻ, അതിനെ പ്രകാശമാനമാക്കാൻ, അതിന് ജീവൻ കൊടുക്കുവാൻ ആ അണുമാത്രനായ ജീവാത്മാവിന്റെ ശക്തി മതി, അത്രയും മാത്രം മതി. അതുപോലെ തന്നെ ഒരു ചെറിയ ഉറുമ്പിന്റെ ശരീരത്തിലും ആ ജീവാത്മാവ് തന്നെ ഊർജം കൊടുക്കുന്നു. അത് മനസ്സിലാക്കുന്നത് ഏറ്റവും ആശ്ചര്യകരമാണ് എന്ന്. അതാണ് ആത്മീയമായിട്ടുള്ള ആ ആത്മാവിന്റെ ശക്തി. അങ്ങനെയുള്ള ജീവാത്മാവ് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല എന്ന് 30ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ സാഖ്യയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗം, ആത്മാവിനെ കുറിച്ചുള്ള, ശരീരത്തെ കുറിച്ചുള്ള അറിവിനെ ഭഗവാൻ പങ്കുവെക്കുകയുണ്ടായി. ഇനി അതിനുശേഷം ഭഗവാൻ 31 മുതൽ 37 വരെയുള്ള ശ്ലോകങ്ങളിൽ കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഒന്നുകിൽ കാമ്യകർമ്മങ്ങൾ ഫലേച്ഛയോടുകൂടി നീ യുദ്ധം ചെയ്ത്, അതായത് ശരീര സുഖഭോഗങ്ങൾ, എനിക്ക് ഇവിടെയുള്ളവരെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എനിക്ക് ഈ യുദ്ധം ജയിച്ച് ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കേണ്ട എന്ന് അർജുനൻ ഭഗവാനോട് പറഞ്ഞു. അതിനുള്ള മറുപടിയായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, സ്വധർമ്മം അഭിചാവേക്ഷ്യ നവികമ്പിതുമർഹസി ധർമ്മ്യാധിയുദ്ധ ശ്രേയോന്യ ക്ഷത്രിയസ്യാന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. ക്ഷത്രിയനായതുകൊണ്ട് അർജുനന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അർജുനൻ ഒരു കാരണം പറഞ്ഞത്, തന്റെ പിതാമഹനും സഹോദരന്മാരും ആരുമില്ലാതെ തനിക്ക് യുദ്ധം ചെയ്യിച്ച് ഈ ഭൂമിയെ ഭരിക്കേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഭഗവാൻ പറയുന്നത്, ക്ഷത്രിയന്മാർക്ക് ഇങ്ങനെ ഒരു യുദ്ധം ലഭിക്കുന്നത് വളരെ സന്തോഷകരമാണത്രേ. കാരണം യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അതായത് ക്ഷത്രിയന്മാർ യുദ്ധക്കളത്തിൽ മരിച്ചു വീണു കഴിഞ്ഞാൽ അവർ വേറെ പുണ്യകർമ്മങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടെ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. അനാദികാലം ആ സ്വർഗത്തിൽ താമസിച്ച് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നു. അപ്പോൾ ആ ഒരു
ചിന്തയോടുകൂടി യുദ്ധം ചെയ്യുകയാണെങ്കിലും ഇവരെല്ലാവരും മരിച്ചാലും സ്വർഗത്തിലേക്ക് തന്നെയായിരിക്കും പോകുക. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നീ ജയിച്ചാൽ ഈ ഭൗതിക സുഖഭോഗങ്ങൾ തന്നെ അനുഭവിക്കണമോ എന്ന് ആലോചിക്കുകയാണെങ്കിൽ മരിച്ചവർ സ്വർഗത്തിൽ പോയി അതെല്ലാം അനുഭവിക്കുന്നു, ജീവിക്കുന്നവർ ഈ ഭൂമിയിൽ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ അതിൽ വ്യത്യാസം എന്താണ് ഉള്ളത്? അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് യുദ്ധം ചെയ്യാതിരിക്കേണ്ട എന്ന് ഭഗവാൻ അർജുനന്റെ ആ രണ്ടാമത്തെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണത്തെയും ഭഗവാൻ തള്ളിക്കളയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അർജുനൻ പറഞ്ഞത് തന്റെ ബന്ധുമിത്രാദികളെ വധിക്കുന്നത് തനിക്ക് പാപമാകില്ലേ എന്ന്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, നിന്റെ കർത്തവ്യമായിട്ടുള്ള യുദ്ധം ചെയ്യാതിരുന്നാലാണ് നിനക്ക് പാപമേൽക്കേണ്ടി വരുന്നത്. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പോൾ ഇത് ഫലേച്ഛയോടുകൂടി യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുകയാണ്. ഫലേച്ഛയോടുകൂടി, അതായത് ഒന്നുകിൽ യുദ്ധം ചെയ്ത് ഇവിടെ മരിക്കുകയാണെങ്കിൽ സ്വർഗലോകം പോകാമല്ലോ എനിക്ക്, അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജയിക്കുകയാണെങ്കിൽ ഈ ചക്രവർത്തിയായി ഈ ഭൂമി മുഴുവനും തനിക്ക് ഭരിക്കാൻ സാധിക്കും. അത് യുദ്ധത്തിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുകയാണെങ്കിലാണ്, അങ്ങനെയുള്ള കാമ്യകർമ്മമായിട്ട് യുദ്ധം ചെയ്യുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ അടുത്ത ശ്ലോകത്തിൽ 38ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. അതായത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യം എന്ന നിലയിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പാപമേൽക്കേണ്ടി വരില്ല. അപ്പോൾ പാപം യുദ്ധം ചെയ്ത് അവരെ വധിക്കുന്നതിലല്ല പാപം, അവരെ വധിക്കുന്നത് അവബോധത്തോടുകൂടി, അതായത് പ്രതികാര ബുദ്ധിയോടുകൂടി, ഫലേച്ഛയോടുകൂടി, കൗരവന്മാർ ഞങ്ങൾ അക്രമികളായിരുന്നു, ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു, അതുകൊണ്ട് അവരെ ഞാൻ വധിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള പ്രതികാര ചിന്തയോട് കൂടിയാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പാപമേൽക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ അത് തന്റെ കർത്തവ്യമാണ് എന്നുള്ള അവബോധത്തോടു കൂടി മാത്രം കർമ്മം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പാപമേൽക്കില്ല. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക, ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല എന്നാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. ആസക്തിയില്ലാതെ ജ്ഞാനത്തോടു കൂടി കർമ്മം ചെയ്യുന്നതിനെയാണ് നൈഷ്കർമ്മ്യ കർമ്മയോഗ അഥവാ ബുദ്ധിയോഗ എന്ന് വിളിക്കുന്നത്. ഫലത്തിനായി ആഗ്രഹിക്കാതെ ഒരാൾ എങ്ങനെ പ്രവർത്തിക്കും? അത് ബുദ്ധിമുട്ടാണ്. ശരിക്കും നമ്മൾ അങ്ങനെയല്ലേ? നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഫലം എന്തായിരിക്കും? നമുക്ക് നഷ്ടമാണോ ലാഭമാണോ ലഭിക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. പക്ഷേ അത് നമ്മളെ കർമ്മബന്ധനത്തിന് ഇടയാക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് കർമ്മബന്ധനം അനുഭവിക്കാതിരിക്കണമെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ, അത് എന്തായാലും വിരോധമില്ല, എനിക്ക് അത് സ്വീകാര്യമാണ്, പക്ഷെ ഇതെന്റെ ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ഇത് ഞാൻ ചെയ്യുന്നു എന്നുള്ള അവബോധത്തോടു കൂടി. അവിടെ മാറേണ്ടത് അവബോധമാണ്, നമ്മുടെ ചിന്താഗതിയാണ്, നമ്മുടെ പ്രവൃത്തിയല്ല മാറ്റേണ്ടത്. പ്രവൃത്തി നമ്മൾ അതേ പ്രവൃത്തി ചെയ്യുന്നു, പക്ഷേ അവബോധം മാറുന്നു. അതായത് ശരീരബോധത്തിൽ നിന്ന് കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്ന് കർമ്മം കർത്തവ്യമായിട്ട് ചെയ്യുക, അതിന്റെ ഫലം ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ള അവബോധത്തിലേക്ക് നമ്മൾ മാറുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ശരീരബോധത്തിലുള്ളയാൾക്ക് അത് ബുദ്ധിമുട്ടാണ്, പക്ഷേ ആത്മാവിന് വേണ്ടിയിട്ട്, ആത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്, ആത്മാവിനെ അതിന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ട്, ആത്മജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മാവിന്റെ ആനന്ദത്തോടുള്ള ആസക്തിക്കായിക്കൊണ്ട്. ശരീരം എന്തായാലും ക്ഷയിച്ചു പോകും, നമ്മൾ അടുത്ത ജന്മത്തിൽ വേറൊരു ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന്
നമ്മൾ ആത്മീയ ബോധത്തിലേക്ക് പ്രവേശിക്കണം. ആത്മാവിന്റെ സ്വരൂപസ്ഥിതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കർമ്മം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ബുദ്ധിയോഗത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആത്മീയ ജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. അപഗ്രഥനാത്മകമായ പഠനത്തിനെ സാഖ്യ അല്ലെങ്കിൽ ജ്ഞാനയോഗ എന്ന് വിളിക്കുന്നു. ഇത് പരിശീലിക്കുന്നതിന് എല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് ധ്യാനം പരിശീലിക്കണം. അപ്പോൾ സാഖ്യയോഗത്തിൽ അവർ ചെയ്യുന്നത്, ജ്ഞാനയോഗികൾ ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ദ്രിയങ്ങളെല്ലാം ബലം പ്രയോഗിച്ച് നിയന്ത്രിച്ച് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിനുശേഷം ഭഗവാൻ കർമ്മയോഗത്തെ വിവരിച്ചു. കാമ്യകർമ്മം, നിഷ്കാമകർമ്മം എങ്ങനെ രണ്ടും ചെയ്യണം. കാമ്യകർമ്മത്തിൽ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നു, നിഷ്കാമ കർമ്മത്തിൽ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നു. അങ്ങനെ അടുത്തത് ബുദ്ധിയോഗം. ബുദ്ധിയോഗത്തിൽ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുകയും അതോടൊപ്പം ഭഗവാനെ സ്മരിക്കുകയും ഭഗവാന്റെ സ്മരണയോടുകൂടി ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇനി അടുത്തതായിട്ട് പറയുന്നത്. കൃഷ്ണൻ ജ്ഞാനയോഗയെ വിശദീകരിച്ചു. ഇപ്പോൾ ജ്ഞാനയോഗ നേടുന്ന പ്രക്രിയ വിശദീകരിക്കാൻ തുടങ്ങും. നൈഷ്കർമ്മ്യ കർമ്മയോഗത്തിലൂടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നത് എങ്ങനെ എന്ന് അതിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് നാളത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പഠിക്കാം. 40 മുതൽ ഇനി 72 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ബുദ്ധിയോഗം, അതുകൂടാതെ ബുദ്ധിയോഗം പരിശീലിക്കുന്നവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ഇരിപ്പ്, നടപ്പ്, പ്രവർത്തികൾ എന്തൊക്കെയാണ് എന്ന് അർജുനൻ ചോദിക്കുന്നു. അതെല്ലാമാണ് അടുത്ത ക്ലാസ്സിലായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.